നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ ടെക് ട്രിവിയ സ്നോ റണ്ണറിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ നോക്കിയറിയാം, വിനു സിംഗും സുഗു സിംഗും ഒരേ കോസ്റ്റ്യൂം ഇനി മുതൽ ധരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഇനി നമ്മൾ ചിലരെയൊക്കെ പറയുകയാണ് വിനു സിംഗും സുഗു സിംഗും അടുത്തടുത്ത ആൾക്കാരാണെങ്കിലും പക്ഷെ കണ്ട അങ്ങനെ പറയൂല, നിങ്ങൾ രണ്ട് വേറെ ഏതെന്നോ രണ്ട് രാജ്യത്തുനിന്ന് വന്ന പോലെയൊക്കെ തോന്നണം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വിചാരിച്ച് നമ്മൾ ഇനി ഒരു കോസ്റ്റ്യൂം നമ്മൾ ഒരേ കോസ്റ്റ്യൂമാണ് ഇനി നമ്മൾ രണ്ടുപേരും ധരിക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഗൈസ് വീഡിയോ കാണാമെന്ന് എല്ലാവരും പറക്കട്ടെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ര സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 100K ഫാമിലിയാണ്. ആൻഡ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു പുതിയ വണ്ടി നമ്മളിങ്ങനെ ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള ഒരാളാണ് തങ്കപ്പെണ്ണൻ. അപ്പോൾ തങ്കപ്പെണ്ണൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, വിനു സിംഗ്, സുഗു സിംഗ്, നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതിന് എനിക്ക് സൈക്കിളില്ല മക്കളെ, ഒരു വണ്ടി അങ്ങനെ ഒരു വണ്ടി ആരും എടുക്കാതില്ലാതെ കുറച്ച് അങ്ങനെ ഒരു വീട്ടിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഓട്ടിക്കാൻ ആരുമില്ല, അങ്ങനെ മക്കളൊക്കെ ഗൾഫിലാണ്. സോ ആ വണ്ടി നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞിട്ട് ആ വണ്ടി നമുക്ക് തങ്കപ്പെണ്ണൻ തന്നു. പക്ഷേ തങ്കപ്പെണ്ണന് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാ, അതുകൊണ്ട് നമ്മൾ ഇന്ന് അവിടെ പോയി ആ വണ്ടി എടുക്കണം. അതാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. നല്ല വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്, കുഴപ്പമില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്കൊരു എക്സ്ട്രാ വണ്ടി, അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തങ്കപ്പണ്ണൻ്റെ വണ്ടി നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. സോ വീഡിയോ കാണാവുന്നവരെല്ലാം ഒരിക്കൽ കൂടെ പറയാതെ ലൈക്ക് ചെയ്യാത്തൊരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ഫാമിലി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗോ. അരേ വിനു സിംഗ് ബായ്, വിനു സിംഗ് ബായ്, ഞാനിങ്ങനെ നമ്മൾ ഒരു കോസ്റ്റ്യൂം ഒക്കെ ഇടാൻ തീരുമാനിച്ച ആരും ഇങ്ങനെ പറഞ്ഞു കേട്ടോ പിള്ളേരെ അടുത്ത്. നമ്മള് ട്വിൻസ് പോലെയാണ്, അതുകൊണ്ടല്ലേ ഒരേ പോലത്തെ വണ്ടികള്. അതെ അതെ, നമ്മള് തങ്കപ്പെണ്ണൻ തന്നത് രണ്ടെണ്ണം ഭാഗ്യം. അണ്ണാ തങ്കപ്പെണ്ണൻ നല്ലൊരു മനുഷ്യനാണ് കേട്ടാ പുള്ളി. തങ്കം സത്യസത്യം, അയാളെ പുതിയ വണ്ടി, പുതിയ വണ്ടി അല്ല ഇത്തിരി പഴയതാണ്, അയാളെ ഓടിച്ചിട്ടൊന്നും ഇല്ല. അത് നമ്മളെ അടുത്ത് പോയി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയി എടുത്താലോ, അത് എടുത്തു കൊടുക്കണം. അണ്ണാ എടുത്തിനി പുള്ളി എടുക്കുമെന്ന് എനിക്ക് തോന്നല്ല കേട്ടോ. അത് മിക്കവാറും നമുക്ക് തന്നെ ഉപയോഗിക്കാൻ തരുമായിരിക്കും. അല്ല, അതുകൊണ്ടാണ് ഞാൻ അത്ര ആവേശത്തോടെ പറയണത്, എന്തായാലും എടുത്തു കൊടുക്കണം. പിന്നെ പോവാല്ലേ. അതെ അതെ, ആ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ബുദ്ധിമുട്ടുണ്ടോ കേട്ടോ. ഇന്ന് നമുക്ക് ഇതൊന്നും ആവശ്യമൊന്നുമില്ലല്ലോ, ട്രെയിലറും ഇതൊന്നും ആവശ്യമില്ല, വണ്ടി ഓടിക്കാൻ പറ്റുമോ? പറ്റും. തങ്കപ്പെണ്ണൻ ഓടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇനി അഥവാ പറ്റിയില്ലെങ്കിലും നമുക്ക് കെട്ടി വിളിച്ചോണ്ട് വരാം. ഇതൊരു പറയണ് ഓക്കെ. എന്നാലും നഷ്ടമില്ല വിനു സിംഗ് ബായ്, അത് വിറ്റിട്ടായാലും നമ്മളെ കാര്യങ്ങൾ നടക്കുമല്ല. അല്ല, ഇപ്പൊ തന്നെ അങ്ങനെ പ്രതീക്ഷിക്കണ്ട, പുള്ളി തരുമല്ലേ എന്നുള്ളത് നോക്കട്ടെ. തരുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ കേട്ടാ. അണ്ണാ എന്റെ ഒരു ഡ്രീം എന്താണെന്നറിയാമോ വിനു സിംഗ് ബായ്? എന്താണ് സുഗു സിംഗ് ബായ്? നമ്മളെ ഈ നക്കിത്തുപ്പിയ അവസ്ഥയിൽ നിന്ന് നമ്മള് ഉയർന്നു വരും. ഏ, നമ്മൾ കാശുണ്ടാക്കും, അതുണ്ടാക്കും, ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഏ അല്ല, നമ്മളിപ്പോ കഴിഞ്ഞത് നോക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് ആണല്ലോ. വണ്ടി വല്ലോന്റെ ആണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടന്നുകൊണ്ട്. പക്ഷെ അങ്ങനെ എനിക്ക് എന്റെ ഡ്രീം ഇപ്പോഴും ഞാൻ മുഴുവനും പറഞ്ഞില്ല കേള്. അതായത് നമ്മൾ കാശ് ഉണ്ടാക്കിയിട്ട് ചന്ദ്രൻ കോൺട്രാക്ടർ കോൺട്രാക്ട് കമ്പനി നമ്മൾ വാങ്ങും, എന്നിട്ട് അവനെ കൊണ്ട് ഇല്ലല്ലോ പഠിക്ക് വെക്കണം, അവനെ കൊണ്ട് ഞാൻ തറ തുടപ്പിക്കും. ശമ്പളം കൊടുക്കരുത്, ശമ്പളം കൊടുക്കൂലെ, തറയെ തുടപ്പിക്കും. നല്ല താല്പര്യമില്ലോ കമ്പനി അങ്ങനെ പറഞ്ഞ കാശും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞ ഡ്രീം പൊളിഞ്ഞല്ലേ. എണീറ്റോട്ടോ, ഉറക്കത്തിന്ന് എണീറ്റോ. അല്ല, പുള്ളിക്ക് അത്രയും പണി കൊടുക്കുന്നു പറഞ്ഞിട്ട് അയ്യോ, അത് അറിഞ്ഞ പുള്ളി എന്നാ സൈഡില് ചെറുതായിട്ട് കുഴപ്പമില്ല, അവിടെ ആണി ഉണ്ടായിരുന്നു ടയറിൽ കൊണ്ട്. വിനു സിംഗ് ബായ്, യെസ്, ആ വണ്ടി കാണുമ്പോ എനിക്ക് സൈക്കിളില്ല. വിനു സിംഗ് ബായ്, ഏത് വണ്ടി അറിഞ്ഞ? നമ്മളെ വണ്ടിയുടെ പിന്നാലെ പോയതൊക്കെ വിറ്റ് കൊറേ പേര് കാശാക്കി. അല്ല, ആ പുള്ളി കേക്കാൻ വേണ്ടി ഞാൻ പറയുക, ഈ വണ്ടി ഈ വണ്ടി അത് വിനു സിംഗിന് സുഖു സിംഗിന് ഉള്ളതാണ്. നിനക്ക് വിഷഹാരി അറിയില്ല, വിഷ ഊതി കേറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടിരിക്കെ, വിഷരാജനാ ഞാൻ. ഇത് നമ്മളെ കൂട്ടിലെ കോഴിയല്ലേ, നമുക്ക് എപ്പോ വന്നാലും എടുക്കാം. ഞാൻ എടുക്കാനാണ് വന്നത്, പക്ഷെ കൂട്ടിലെ കോഴിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ മനസ്സിലൊരു കാര്യം തോന്നി കഴിഞ്ഞാൽ എനിക്കത് പറ്റൂല. വിനു സിംഗ് ആണ് സുഗു സിംഗ്, സുഗു സിംഗ് ആണ് വിനു സിംഗ്. പറയൂ. അതെ, നമ്മൾ രണ്ടല്ല ഒന്നാണ്. അതെ, കിട്ടും കിട്ടും, കോപ്പി റൈറ്റ് അടിച്ചു കിട്ടും. അതെ,
ഞാൻ പറയാൻ വന്നത് നമ്മൾ എത്രയും പെട്ടെന്ന് ആ വണ്ടി കണ്ടെടുത്തിട്ട് തങ്കപ്പെണ്ണന് കൊടുക്കണം. അതിനൊരു കാരണമുണ്ട്. എന്റെ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ നോക്കി ഈ അവസ്ഥയിൽ ഇനി നിങ്ങൾക്ക് കൊണ്ടുകൊടുക്കാൻ പറ്റില്ല. അന്റെ വണ്ടി മോശമൊന്നുമില്ല. ഇത്തിരി നേരത്തെ ഒരാൾ എന്റെ മട്ടേ കയറിയില്ലായിരുന്ന കുതിര കയറുന്നത്. അത് ഞാനല്ലല്ലോ. വണ്ടീനെ ഓടാണ്ട് കിടന്നിട്ടേ അതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. അയ്യോ ഇതാകെ തകർന്നിരിക്കാനുള്ള ഈ വണ്ടി. അയ്യോ ഹേ ട്രബിൾ അറ്റ് ഫാം വി ഗോട്ട് ട്രക്സ് വെഡ്ജ്ഡ് ഡീപ് ഇൻ ദ സ്ലഡ്ജ് ആൻഡ് വി ഗുഡ് ഓ മൈ ഗോഡ് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പ്രളയത്തിൽ രക്ഷിക്കാൻ പോയ വണ്ടിയാടാ. കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്ന് അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാ. കഥ പറയട്ടാ. അതെ ഈ വണ്ടി ഇവിടെ പൊതഞ്ഞു പോയി. വലിച്ചെടുക്കണോന്ന്? വലിച്ചെടുക്കട്ടെ. യെസ് നമ്മുടെ കയ്യിൽ വിഞ്ചിരിക്കല്ലേ. കേട്ടെ വേണേ ഞാൻ വലിച്ച്. അയ്യോ ഞാൻ നിന്നെ വലിക്കാം. കമോൺ കം ഹിയർ. അതാ അകലെ കാട്ടേട്. അയ്യോ രണ്ടേക്കർ നീളമുള്ള വിഞ്ചിടേ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നീ വിടെ എന്റെ വിഞ്ചു വിട്. നീ ആ വണ്ടിയിലേക്ക് വിഞ്ചു പിടി. അയ്യോ ഞാൻ ഇത്ര നേരം ഓൾ വീൽ ഡ്രൈവ് ഓണാക്കാണ്ടായിരുന്നു നമ്മൾ എത്തിക്കൊണ്ടിരുന്നത്. ആ വണ്ടി ഇതുപോലെ മുങ്ങിപ്പോയതാടാ പുള്ളിയുടെ. പുള്ളി പുതിയ വണ്ടിയാണ് തൊട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇത് എങ്ങനെ തൊടും? നമ്മളൊക്കെ ആരെങ്കിലും എടുത്തു കൊടുത്തല്ലേ തൊടാൻ പറ്റുള്ളൂ. ഞാൻ വെള്ളത്തിലൂടെ വരും. തങ്കപ്പണ്ണന്റെ വണ്ടി ഒരു രക്ഷയില്ല കേട്ടാ. പക്ഷെ തങ്കപ്പണ്ണ തന്നതിന് ശേഷേ ഞാൻ എന്റെ സ്പാനർ ഇട്ട് രണ്ട് തട്ട് ഇതിന് തട്ടിയായിരുന്നു. അതാണ് ഈ വണ്ടി ഇത്രയും. വിനുസിംഗിന് മനസ്സിലായത് സുഖുസിംഗിന്റെ ആ പൊടിക്കൈ ആ രണ്ട് തട്ടിലാണ് ഈ പരിപാടി സെറ്റ് ആയത്. അതെ അതെ ആ വണ്ടി ഇങ്ങില്ല. ഓ ആ ഡെലിവറായി. അത് ഇവിടെ തന്നെ കൊണ്ടു നടക്കണ്ടായിരുന്നത്. കാശുമില്ല ട്രക്കും ഇല്ല. ഞാൻ ഓർത്തു ആ ട്രക്ക് നമുക്ക് കിട്ടുമെന്ന്. സാറല്ലേ ഡെലിസ്, നമുക്ക് വേറെ വണ്ടി ഉണ്ടാവും. തങ്കപ്പേട്ടനെ ഇതുപോലെ തേക്കിയോ? ഞാൻ ആദ്യമേ പറഞ്ഞത് ഒരുപാട് മനക്കോട്ടെ കെട്ടണ്ട സ്വപ്നം കാണണ്ട. ഞാൻ ആ വണ്ടിയൊക്കെ ഓടിച്ച് നടക്കണതൊക്കെ സ്വപ്നം കണ്ടുപോയി. എന്നെ കൊണ്ട് പറ്റുകയല്ലണ്ണ. നീ ആ വണ്ടിയാണ് വലിക്കണ വിചാരിച്ചിട്ട് വേണമെങ്കിൽ എന്റെ വണ്ടി വലിച്ചോ. ഞാൻ എഞ്ചിൻ ഓഫ് ചെയ്തിട ഞാൻ ഇപ്പൊ ഒരു പാട്ടിട്ട് കൊടുക്കട്ടാ. ദാനം ദേഹം നരസിംഹം. മറ്റേ സ്ഥലം വേണോട്ടാ. അത് ഓഫ് റോഡിന്റെ ആണ്. നീ ഒരു പ്രോ ഓഫ് റോഡർ ആയിരുന്നടാ. സത്യം സത്യം സത്യം. നമ്മൾ കഴിഞ്ഞ ദിവസം സിറ്റി വഴി വേണം പോവാൻ. വണ്ടി കേറി പോണോക്ക് പുറപുറാന്ന് പോണ്. അത് എഞ്ചിന്റെ സൗണ്ട് ആയിരിക്കും. പുറപുറ ആണെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. എയറിന്റെയല്ല എയറിന്റെ. അയ്യോ വാവ് ഹൗ
ചില പ്രത്യേക സമയങ്ങളിൽ മാനേജ് ടു ഡു ദാറ്റ് ചില പ്രത്യേക സമയങ്ങളിൽ എനിക്ക് ഇങ്ങനെയൊക്കെ നീ എവിടെങ്കിലും കുടുങ്ങി നിന്നിട്ട് എനിക്ക് രക്ഷിക്കാൻ നീ ഒന്ന് കുടുങ്ങിക്കല്ലോ ഞാൻ ഒരു ബീജം വിട്ടോട്ടത് ഈ വഴിയാണോ പോണ്ടത് അതെ ഇനി നമ്മളെ ഓഫ് റോഡിങ് സ്കിൽസ് കാണിക്കാനുള്ള നിന്റെ വണ്ടിക്ക് ഡാമേജ് ഉണ്ട് എനിക്ക് എഴുതി അടിച്ച് കുഴപ്പമില്ല തങ്കപ്പണ്ട ഇനിയിപ്പോ ഈ വണ്ടി കാണണ്ടപ്പോ ഓക്കെ നീ ഫ്രണ്ട് ഓക്കെ സ്റ്റണ്ട് പറയണ്ടല്ല കഴിഞ്ഞ മാസത്തിൽ പട്ടികളൊക്കെ നീ രക്ഷകനായ ഒരു വണ്ടീനെയാണ് രക്ഷാപ്രവർത്തനത്തിനിടെ കളിയാക്കി വിട്ടത് ഏതെങ്കിലും ചാലില് നീ കുടുങ്ങു അപ്പൊ ഞാൻ അതുമായിട്ട് ഞാൻ വരും എന്നിട്ട് ഞാൻ നിന്നെ എടുക്കാണ്ട് പോവും രക്ഷകനെ അപമാനിച്ചു വിഷയം വഴിയാട്ടാ സത്യം ഞാൻ നേരം കേറി വരുന്നുണ്ട് നീ ഫ്രണ്ടിൽ പോകണ്ടല്ലോ വഴി അറിയാലോ ടൗണില് ബസ് ഇറങ്ങിയിട്ട് അങ്ങേര് ഈ പാതിരാത്രി ഇതുവഴി നടന്നാണ് പോണേന്ന് അപ്പുറത്ത് നല്ല റോഡുണ്ട് ഇന്നൊരു റോഡ് വിട്ട് വ്യതിചലിച്ച് ഇതിലെ വരണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം കാണും പുള്ളിക്ക് സോളാർ പാനലൊക്കെ ഉണ്ടാവണ്ട ഏത് വഴിയാണ് മിസ്റ്റർ സുഖു സിംഗ് വരൂ വരൂ അറിയാം അറിയാം പറഞ്ഞത് ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് പുള്ളി ആഗ്രഹിക്കണോണ്ടല്ലേ പുള്ളി ദീ വഴി പോണത് ഓ ഇതാണെന്ന് പറഞ്ഞേട്ടാ സോളാർ പാനൽ ഇരുട്ടിന്റെ മറവിൽ മലകൾക്കിടയിൽ അതെ മലകൾക്കിടയിൽ എന്റെ വട്ടി പിടിച്ച് കയറി വരുന്നതിനാണ് ബിജിഎം ഐ നിന്റെ വണ്ടിയിൽ കയറി പിടിച്ചോന്നല്ല അത് നിന്റെ വണ്ടി ഇങ്ങോട്ട് എനിക്ക് ഇട്ടതാ പക്ഷെ ഞാൻ എടുത്തില്ല നിനക്ക് പക്കായിരിക്കും ഇപ്പോഴും പക്കായിരിക്കും മാറിക്കോളെ കൈയെടുത്താ മതി ഇനി ഒരു നിമിഷം അവിടെ നിൽക്കണ പ്രശ്നല്ലേ അതാ അടക്കണം നമ്മളെ വണ്ടി വാവ് ഇത്ര ഓപ്പൺ ആയിട്ട് ഇങ്ങനെ തുറന്നു വൈബ് കേട്ടാ തക്കപ്പെടേണ്ട വീട് അല്ല നല്ല വ്യൂ കേട്ടാ അയ്യോ ആ വണ്ടി കിട്ടി കേട്ടാ വണ്ടി കിട്ടി നിക്ക് അങ്ങനെ അങ്ങ് പോയാലോ അങ്ങനെ അങ്ങ് പോയാലോ എന്തൊരു മനുഷ്യരാണ് അവസാനം ഈ വണ്ടി നമുക്ക് തന്നു കേട്ടാ ഒരെണ്ണ തന്നുള്ളൂ കയ്യിൽ പരാതി ഉണ്ട് വിനു സിംഗ് നമ്മളൊന്നല്ലേ ആ ശരിയാന്ന് എല്ലാരും വിചാരിക്കും നേരത്തെ പറഞ്ഞു ഇതിലൊന്നും പോവില്ലല്ലോ വേണമെങ്കിൽ പിടിച്ചോ പിടിച്ചോളാം പിടിച്ചോളാം അതാണ് ഞാൻ പറയാൻ വന്നത് പിടി പിടിച്ചോട്ടാ ഇപ്പോഴാണ് ശരിക്കും രക്ഷകനായത് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് എന്റെ സ്പാനർ വെച്ചിട്ടുള്ള രണ്ട് തട്ട് കൂടാ വേണം ഇതില് മനസ്സിലായി ആ പൊടിക്കൈ അത് കിട്ടണം എങ്കിലേ ഈ വണ്ടി റെഡി ആവുള്ളൂ എഞ്ചിനൊക്കെ ഇച്ചിരി പണിയാവുണ്ട് കേട്ടോ നമുക്കൊരു ടെർബോ V8 കയറ്റിയാല ഇത് നമ്മുടെ ആവശ്യാനുസരണം കയറ്റാ നിന്റെ കയ്യിൽ ഇരിക്കില്ല എനിക്ക് കിട്ടിയില്ലല്ലോ നീ കയറ്റി വിനു സിംഗ് എടുത്തോ സുഖു സിംഗിന് വേണ്ട എനിക്ക് വേണ്ട പാട്ടോ വണ്ടി പറയുമ്പോ പറയുകയും ചെയ്യും അല്ല അതുകൊണ്ടാണല്ലോ ഞാൻ അത്ര കോൺഫിഡന്റ് ആയിട്ട് വേണ്ടെന്ന് പറയണം നമുക്ക് അടുത്ത ദിവസം എവിടെ പോയി വന്നിട്ട് ഒരൊറ്റ ഇടി അങ്ങേര് കാണുന്നുമ്പേ പണിഞ്ഞിറക്കണം പിന്നെ അടുത്ത ദിവസം തങ്കപ്പേണ്ണ വരുമ്പോ നമുക്ക് ഒരു ബിരിയാണി വെച്ചു കൊടുത്താലോ വെക്കാനുള്ളത് എനിക്കറിയാൻ പാടില്ല നമുക്ക് അപ്പുറത്തുനിന്ന് മേടിച്ചെടുക്കാം അതാണ് നല്ലത് നീ ഗരാജി പോയി ഞാൻ റിട്ടയർ അടിച്ചു ഓക്കേ അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നമ്മളെ പലരും ചതിക്കാൻ ശ്രമിച്ചാലും ജീവിതത്തിൽ നമ്മുടെ രക്ഷകനായിട്ട് ആരെങ്കിലും ഒക്കെ വരും ചന്ദ്ര കോൺട്രാക്ടർ രക്ഷകൻ എന്നാ ഹെൽപ്പർ ഹെൽപ്പർ മനസ്സിലായി ചന്ദ്രൻ കോൺട്രാക്ടർ നമ്മളെ ചതിച്ചപ്പോ നമുക്ക് രക്ഷകനായിട്ട് തങ്കപ്പെണ്ണം വന്നു ഇന്ന് നല്ല മനുഷ്യനെ നോക്കി ഈ വണ്ടി പുള്ളി നമുക്ക് തന്നു നമ്മളിത് പണിഞ്ഞ് റെഡിയാക്കി നമ്മുടെ
വിനു സിംഗ് ആൻഡ് നമ്മളൊരു പുതിയ കമ്പനി അങ്ങ് തുടങ്ങാൻ പോവാ. വിനു സിംഗ് ആൻഡ് സുഗു സിംഗ് ഓട്ടോമൊബൈൽസ്. എന്തൊരു വി ആൻഡ് എസ് ഓട്ടോമൊബൈൽസ്. എന്തൊരു അറിയണം, അങ്ങനെ നമ്മളൊരു സാധനം അങ്ങ് തുടങ്ങും. ഏത്? അങ്ങനെ നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ മുതൽക്കൂട്ടായിരിക്കും ഈ വണ്ടി. ഓടിക്കല്ലേ ഓടിക്കല്ലേ, എനിക്കിത് വലിച്ചു കേൾക്കാം. നീ പറഞ്ഞ മറ്റേ ബി ജി എം ടടാടാ. ഓക്കെ ഗൈസ്, അപ്പൊ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ലൈക്ക് അടിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ മറക്കാട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ ആളായിട്ടുള്ള തങ്കപ്പൻ ചേട്ടനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുള്ളി ഒരു തങ്കപ്പെട്ട മനുഷ്യനാണ്, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ താഴെ കമന്റ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ ബൈ. ശരിയല്ലേ? ഓ, ഞാൻ ഇതിനെ ഓടണം. തുടങ്ങി ഇവിടുന്നാണേ, ബി ജി എം ഇവിടുന്നാണ്. പാവപ്പെട്ടൊരു വണ്ടി. എന്താ റബ്ബർ ബോളാ ഇതെങ്ങാനും അങ്ങേര് കട്ട് കഴിഞ്ഞ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാക്കാര. ഒറ്റ എടുക്കല്ലേ. തടാടങ് കേടായ വണ്ടി വേണമെങ്കിൽ അവിടെ ഉപേക്ഷിച്ച് പോവായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. അപ്പൊ ശരിക്കും ബൈ ഗായ്സ്, സീ യു, ടാറ്റാ.